അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ 53 കൂടിയുള്ള അവസാനത്തെ 12 ശ്ലോകങ്ങളെയാണ് അഖിലാണ്ട ജനനിയായിരിക്കുന്ന ആ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ പാരായണം ചെയ്ത് ഇന്ന് സമർപ്പിക്കുന്നത്. നമേ ഭയം സുരേഭ്യശ്ച വരദാനേന ദാനവാ മരണം നരേഭ്യശ്ച നാരീ കിം മേ കരിഷ്യതി പാതാളപർവതേഭ്യശ്ച സമാഹൂയ വരാൻ വരാൻ ദാനവാൻ മമ സൈന്യേഷാൻ കുർവന്തു ത്വരിതാശ്ചരാ. ഏകോഹം സർവദേവേഷാം വിജേതും ദാനവാ ക്ഷമ ശോഭാർത്ഥം വാ സമാഹൂയ നയാമി സുരസംഗമേ. ശൃംഗാഭ്യാം ച ഘുരാഭ്യാം ച ഹനിഷ്യേഹം സുരാൻ കില നമേ ഭയം സുരേഭ്യശ്ച വരദാനപ്രഭാവത. അവധ്യോഹം സുരഗണൈരസുരൈർമാനവൈസ്തഥാ തസ്മാൽ സജ്ജാ ഭവന്ത്വദ്യ ദേവലോകജയായ വൈ. ജിത്വാ സുരാലയം ദൈത്യാ വിഹരിഷ്യാമി നന്ദനേ മന്ദാരകുസുമാപീഡ ദേവയോഷിൽ സമന്വിത.
കാമധേനുപയോത്സിക്ത സുധാപാന പ്രമോദിത ദേവഗന്ധർവഗീതാദി നൃത്യലാസ്യ സമന്വിത ഉർവശി മേനക രംഭ ഘൃതാചി ച തിലോത്തമ പ്രമദ്വര മഹാസേന മിശ്രകേശി മദോത്കട വിപ്രചിത്തി പ്രഭൃതയോ നൃത്യഗീതവിശാരദ രഞ്ജയിഷ്യന്തി വഃ സർവാൻ നാനാസവനിഷേവണൈ സർവേ സജ്ജാ ഭവന്ത്വദ്യ രോചതാം ഗമനം ദിവി സംഗ്രാമാർത്ഥം സുരൈഃ സാർത്ഥം കൃത്വാ മംഗളമുത്തമം രക്ഷണാർത്ഥം ച സർവേഷാം ഭാർഗവം മുനിസത്തമം സമാഹൂയ ച സംപൂജ്യ സ്ഥാപ്യ യജ്ഞേ ഗുരും പരം വ്യാസ ഉവാച ഇതി സന്ദിശ്യ ദൈത്യേന്ദ്രാൻ മഹിഷപ്പാവധീസ്തദാ ജഗാമത്വരിതോ രാജൻ ഭവനം സ്വം മുദാന്വിത. ഇത് ശ്രീമദ്ദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ തൃതീയോധ്യായ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 42 മുതൽ 53 കൂടിയുള്ള അവസാനത്തെ 12 ശ്ലോകങ്ങളെയാണ് ഇന്ന് ഭാഷാഗാനമായി പാടി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ അമ്മയുടെ പാദാരവിന്ദത്തിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വരം നേടിയെനിക്കിഹ ദേവന്മാരെ പേടിയില്ല, ആണീനും കൊല്ലാനാവില്ല, പെണ്ണിനാകുമോ? പാതാളത്തിൽ പർവ്വതത്തിൽ പാർക്കും വീരന്മാരെയുടൻ വിളിക്കുക, മമ സൈന്യത്തെ ഏൽപ്പിക്കുക. ഞാനൊറ്റയ്ക്കു ദേവന്മാരെ തോൽപ്പിച്ചിടുമെങ്കിൽ തന്നെ അലങ്കാരത്തിനാണെൻ്റെ കൂടെ നിങ്ങളും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കൊമ്പിനാലും കുളമ്പിനാലും ഞാനോ ദേവരെ കൊല്ലും, വരം നേടിയതിനാലോ ഭയമേയില്ല. ദേവാസുര മനുഷ്യർക്കു എന്നെ കൊല്ലാൻ കഴിയില്ല, ഒരുങ്ങുക ദേവലോകം ജയിക്കും നമ്മൾ. ദേവലോകം കീഴടക്കി മന്ദാരസുമങ്ങൾ ചൂടി ദേവസുന്ദരികൾക്കൊപ്പം നന്ദനം പൂകാം. കാമധേനുവിൻ്റെ പാലിൽ കുളിക്കേണം സുധാപാനം, ദേവഗന്ധർവന്മാർക്കൊപ്പം രമിച്ചിടേണം.
അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ഉർവശി മേനകരംഭ തിലോത്തമ ധൃതാചിയും പ്രമദ്വരാമദോൽക്കട മഹാസേനയും മിശ്രകേശി വിപ്രചിത്തി എന്നീവർ ഗീതവാദ്യത്തിൽ വിദഗ്ധകൾ മദ്യം നൽകി സുഖിപ്പിച്ചിടും. സ്വർഗഗമനത്തിനായി എല്ലാവരും ഒരുങ്ങുക, യുദ്ധത്തിനായി മംഗളമാം കർമ്മം ചെയ്യുക. സകലർക്കും രക്ഷയ്ക്കായി ഭാർഗവനെ വിളിക്കുക, പരമാചാര്യനായിട്ടു പൂജിച്ചിടുക. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, മഹീഷേന്ദ്രൻ ഈ വിധത്തിൽ ദൈത്യന്മാരോടാജ്ഞാപിച്ചു മോദത്തോടെ സ്വഗൃഹത്തിങ്കലേക്കു പോയി. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, അമ്മേ ശരണം, കാളി ശരണം, മായേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈ അക്ഷര ശബരിയുടെ 435 ദിവസമായ ഇന്ന് ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ 53 കൂടിയുള്ള 12 ശ്ലോകങ്ങളെയാണ് നമ്മൾ ആദ്യം പാരായണം ചെയ്തതും പിന്നീട് ഭാഷാഗാനമായി പാടിയതും ഇപ്പോൾ ഇതാ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുന്നത്. ഇവിടെ ദൈത്യന്മാരെയും ദാനവന്മാരെയൊക്കെ വിളിച്ചും കൊണ്ട് മഹിഷാസുരൻ
ദേവേന്ദ്രനുമായി യുദ്ധത്തിന് തയ്യാറാവാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. എനിക്ക് ശക്തി കുറവായിട്ടല്ല, എങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ വേണം. എന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. പുരുഷന്മാർക്ക് സാധിക്കില്ല, അപ്പോൾ പിന്നെ സ്ത്രീകൾക്ക് സാധിക്കൂ. അപ്പം അതുകൊണ്ട് നമേ ഭയം സുരേഭ്യശ്ച വരദാനേന ദാനവ, ദാനവന്മാരെ വരം ലഭിച്ചതുകൊണ്ട് എനിക്ക് ദേവന്മാരെ പേടിക്കണ്ട. നമേ ഭയം സുരേഭ്യശ്ച, മരണം നരേഭ്യശ്ച, എനിക്ക് ആണുങ്ങളിൽ നിന്ന് മരണം ഉണ്ടാവില്ല. നാരീകിമ്മേ കരിഷ്യതി, ഒരു നാരിക്ക്, ഒരു സ്ത്രീക്ക് എന്നെ എന്തു ചെയ്യാനായിട്ട് സാധിക്കും? പാതാള പർവ്വതേഭ്യശ്ച സമാഹൂയ വരാൻ വരാൻ ദാനവാൻ മമ സൈന്യേശാൻ കുറുവന്തു ത്വരിതാശ്ചര. ദൂതന്മാരെ പാതാളത്തിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നും, ഇവിടെയാണല്ലോ നമ്മുടെ ആളുകളൊക്കെ കൂടുതലുള്ളത്, ആ വീരന്മാരായ ദാനവന്മാരെ വിളിച്ചു വരുത്താം. എന്നിട്ടോ അവരെ എൻ്റെ സൈന്യത്തിൻ്റെ തലവന്മാരാക്കി മാറ്റുക, സേനാപതികളാക്കി മാറ്റുക. ഏകോഹം സർവദേവേശാൻ വിജേതും ദാനവാക്ഷമ. ദാനവരെ, നിങ്ങളെ ഞാൻ വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് ഈ ദേവോത്തമന്മാരെ ജയിക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് അതിനുള്ള വരം ലഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ വിളിക്കേണ്ടത് എന്തിനാ? ശോഭാർത്ഥം വാ സമാഹൂയാം, വെറും ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ യുദ്ധരംഗത്തേക്ക് നയാമി സുരസംഗമേ, ദേവന്മാരുമായിട്ടുള്ള യുദ്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് എനിക്ക് ഒറ്റയ്ക്ക് പറ്റാഞ്ഞിട്ടല്ല, നിങ്ങൾ കൂടിയുണ്ടെങ്കിൽ അതിന് ഒരു ചന്തം കൂടും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളും എൻ്റെ കൂടെ വരണം. അവധ്യോഹം സുരഗണൈരസുരൈർ മാനവൈസ്തഥാ തസ്മാൽ സജ്ജ ഭവന്ത്വദ്യ ദേവലോകജയായ വൈ. ദേവന്മാർക്കോ അല്ലെങ്കിൽ അസുരന്മാർക്കോ മനുഷ്യർക്കോ ആർക്കും എന്നെ നിഗ്രഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തസ്മാൽ സജ്ജാഭവന്ത്വദ്യ, നിങ്ങളിപ്പോൾ തന്നെ ഒരുങ്ങുക. ദേവലോകജയായ വൈ, ദേവലോകം നമുക്ക് ജയിക്കണം, അത് കീഴടക്കണം, അതിനെ നമ്മുടെ കാൽക്കീഴിലാക്കണം. അതിനു വേണ്ട പ്രവൃത്തി ചെയ്യൂ. ജിത്വാ സുരാലയം ദൈത്യാം വിഹരിഷ്യാമി നന്ദനേ മന്ദാരകുസുമാപീഡാ ദേവയോഷിത് സമന്വിത. ദൈത്യന്മാരെ, ദേവലോകം കീഴടക്കിയ ശേഷം എന്നിട്ട് നമുക്ക് എന്തു വേണം? മന്ദാരകുസുമാപീഡാ ദേവയോഷിത് സമന്വിത. മന്ദാരകുസുമങ്ങളൊക്കെ ചൂടിക്കൊണ്ട് ദേവാംഗനങ്ങളോടുകൂടി ആ സുന്ദരികളായ ദേവസുന്ദരികളോടൊപ്പം നന്ദനാരാമത്തിൽ, നന്ദനം, പുഷ്പഭദ്രകം, ചൈത്രരഥ്യം തുടങ്ങിയ ദേവോദ്യാനങ്ങളുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമാണ് നന്ദനം. ആ നന്ദനത്തിൽ നമുക്ക് വിഹരിക്കണം. വിഹരിഷ്യാമി നന്ദനെ. കാമധേനു പയോത്സുക്ത സുധാപാന പ്രമോദിത. കാമധേനുവിൻ്റെ പാലിൽ നമുക്ക് എന്ത് ചെയ്യണം? മുങ്ങിക്കുളിക്കണം. അതേപോലെ സുധാപാനം ചെയ്ത് സുഖിക്കണം. പ്രമോദിത. ദേവഗന്ധർവ ഗീതാദി നൃത്യലാസ്യ സമന്വിത. ദേവന്മാര്, ഗന്ധർവന്മാര് എന്നിവരോടൊക്കെ ചേർന്ന് നമുക്ക് ഗീതാദി നൃത്യലാസ്യ സമന്വിത, ആടിപ്പാടി. ഇപ്പം ഗീതവും, അപ്പോൾ പാട്ട് വേണം, ആട്ടം വേണം, അങ്ങനെ നമുക്കവിടെ കഴിയാം. അപ്പോൾ അവിടെ കഴിയുമ്പോഴോ ഉർവശി, മേനക, രംഭ, ഘൃതാചി ച തിലോത്തമ, പ്രമദ്വര, മഹാസേന, മിശ്രകേശി, മധോൽക്കട, വിപ്രജിത്തി പ്രഭൃതയോ. ഈ ആളുകളൊക്കെ ഉർവശി, മേനക, രംഭ, ഘൃതാചി, തിലോത്തമ, പ്രമദ്വര, മഹാസേന, മിശ്രകേശി, മധോൽക്കട, വിപ്രചിത്തി തുടങ്ങിയവര് എന്തില് കഴിവുള്ള ആളുകളാണ്? നൃത്യഗീത വിശാരദാഹ. നൃത്തത്തിലും ഗീതത്തിലുമൊക്കെ വലിയ കഴിവുള്ള ആളുകളാണ്, നല്ല വിദഗ്ധരാണ്. രഞ്ജയിഷ്യന്തി വ സർവാൻ നാനാസവ നിഷേവണ. അപ്പം അവരൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കും, രസിപ്പിക്കും. എന്താ അവർ തരിക? പലതരത്തിലുള്ള മദ്യങ്ങളൊക്കെ നൽകി. അതുകൊണ്ട് നമുക്ക് യുദ്ധത്തിന്
അവിടെ പോകണം, ദേവേന്ദ്രനെ തോൽപ്പിക്കണം, എന്നിട്ട് ഇതേപോലെയുള്ള പലതരത്തിലുള്ള ഭോഗങ്ങളും നമുക്ക് അനുഭവിക്കണം. സർവേ സജ്ജാ ഭവന്ത്വദ്യ രോചതാം ഗമനം ദിവി സംഗ്രാമാർത്ഥം സുരൈസാർത്ഥം കൃത്വ മംഗളമുത്തമം. അപ്പോൾ ഉടൻ തന്നെ സ്വർഗത്തിലേക്ക് പോവാൻ എല്ലാവരും സസന്തോഷം ഒരുങ്ങണം. നിങ്ങൾക്ക് യുദ്ധത്തിൻ്റെ പേടിയൊന്നും വേണ്ട, നമ്മളെങ്ങനെയാലും ജയിക്കും, എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ജയിക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളൊരു അലങ്കാരത്തിന് എൻ്റെ കൂടെ വരിക എന്നുള്ളതാണ്. അപ്പോൾ ദേവന്മാരോട് യുദ്ധം ചെയ്യാനായി നിങ്ങൾ ആദ്യം എന്ത് വേണം? മംഗളകർമ്മങ്ങളൊക്കെ ഇപ്പം നടത്തണം. സംഗ്രാമാർത്ഥം സുരൈസാർത്ഥം കൃത്വ മംഗളമുത്തമം. പിന്നെ രക്ഷണാർത്ഥം ച സർവേഷാം ഭാർഗവം മുനിസത്തം. എല്ലാവർക്കും രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് മുനിശ്രേഷ്ഠനായ ഭാർഗവനെ വിളിച്ചു വരുത്തി സമാഹൂയച്ച സംപൂജ്യ, അവിടുത്തെ പൂജിച്ച് സ്ഥാപ്യ യജ്ഞേ ഗുരും പരം, പരമാചാര്യനായിട്ട് അദ്ദേഹത്തെ പൂജിച്ച് ഇരുത്തണം. വ്യാസം പറയുകയാണ്, ഇതി സന്ദിശ്യ ദൈത്യേന്ദ്രാൻ മഹിഷ പാപധീസ്തദാ. പാപാത്മാവായിരിക്കുന്ന പാപബുദ്ധിയോടുകൂടിയ പാപാധീസ്തദാ, അങ്ങനെ പാപബുദ്ധിയുള്ള അവൻ, ആ മഹിഷേന്ദ്രൻ ദൈത്യന്മാരോട് കൽപ്പിച്ചിട്ട് വേഗം ജഗാമത്വരിതോ രാജൻ ഭവനം സ്വം മുദാന്വിത, സന്തോഷത്തോടുകൂടി തൻ്റെ ഭവനത്തിലേക്ക് ആ മഹിഷാസുരൻ തിരിച്ചുപോയി എന്ന് പറയുന്നിടത്താണ് 53-ാമത്തെ ശ്ലോകം അവിടെ സമർപ്പിക്കുന്നത്. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ തൃതീയോധ്യായ സമാപ്തം. 3-ാമത്തെ അധ്യായം അവിടെ ഏതാ സമർപ്പിക്കപ്പെട്ടു എന്നും പറയുന്നു. ദൈത്യന്മാരെ കൽപ്പിച്ച് മഹിഷൻ സന്തോഷത്തോടു കൂടിയിരുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ, 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കേൾക്കുന്നത്? ദേവസദസ്സിൽ നടന്ന വളരെ വിശേഷമായിട്ടുള്ള കാര്യവിചാര ചർച്ചയെക്കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ നമ്മൾ കേൾക്കുക. ആ അധ്യായം നമുക്ക് നാളെ അനുസ്മരിക്കാൻ സാധിക്കട്ടെ. ഇപ്പോൾ എല്ലാവർക്കും ജഗദംബികയുടെ അപാരമായ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.